യെസ്, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സ്ട്രൈക്ക് ചെയ്തേക്കുവാണ് മീൻ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതൊന്ന് ഭയങ്കര ചൂടാണ് സാധനം. വാ. ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. സ്നേക്ക് പിടിക്കാൻ വേണ്ടി ഇറങ്ങിക്കണേ. അപ്പോൾ നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്ന മോട്ടോർ തറയുടെയൊക്കെ വാതുക്കലായിട്ടാണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. കുറേ നാളായി നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. ബട്ട് നമുക്കൊന്നും അടിച്ചില്ലായിരുന്നു. അടിച്ചു, പക്ഷേ മിസ്സായി, കയറിയില്ല. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സ്നേക്ക് ഇട്ട് തന്നെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഒരു ഫ്രോഗ് ലൂറാണ് ഉപയോഗിക്കുന്നത്. ഇവൻ്റെ അടിയിലത്തെ ഫ്രോഗ് ഇത് പോയായിരുന്നു കേട്ടോ, വെയിറ്റ് പോയായിരുന്നു. കഴിഞ്ഞ ദിവസം എറിഞ്ഞപ്പോഴത്തേക്കിന് മീൻ അടിച്ചതാണ്. അതുപോലെ തന്നെ ഷിമാനോടെ റീലും ടെറിയുടെ പ്രോകാസ്റ്ററിൻ്റെ റോഡുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ മോട്ടോർ തറയിൽ നിന്ന് വെള്ളം അടിച്ചിറക്കുവാണേ. അപ്പോൾ ഇവിടെ മീൻ ചാടി കയറുന്നുണ്ടല്ലേ. ഇവിടെ മീൻ ചാടി കയറുന്നുണ്ട്. നല്ല മീൻ ചാടി കയറുന്നുണ്ട്. മീനാട്ടോ ചാടി കയറുന്നത്. ഇദ്ദേഹം സമ്മതിക്കുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. നോക്കിയേ, മീൻ മുഴുവൻ പേർക്ക് കഴിക്കുവാണ്. അതേ പള്ളത്തിയൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. മോട്ടോർ തറയാണ് കേട്ടോ. ഈ മോട്ടോർ തറയെന്നൊക്കെ വെള്ളം അടിച്ചിറക്കുമ്പോഴത്തേക്കിന് ഇഷ്ടംപോലെ മീൻ തിരിച്ച് ചാടി കയറി വരും ചില സമയത്ത്. അപ്പോൾ അതിനെയാണ് ഇപ്പം അവിടെ നിൽക്കുന്ന ആ പട്ടി പിടിച്ച് നിന്നുകൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മളെ പുറകെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കാശ് ചെയ്ത് നോക്കാം. വല്ല ഒയ്യോ, അത് പടക്കം ചെറുമീൻ കിടക്കുന്നു കേട്ടോ. വെട്ടിക്കെട്ട് ചെറുമീനുണ്ട് അതിനകത്ത്. നമുക്ക് അവനെ നോക്കാം. ആ കാണുന്ന ഇതിനകത്ത് നല്ല സൂപ്പർ ഒരു ചെറുമീൻ നിൽപ്പുണ്ട്. നമ്മൾ മാക്സിമം നോക്കണം. അവനിപ്പോൾ അടിച്ചു കേട്ടോ അതിനിട്ട്. ലോങ് കാസ്റ്റ് ആണ്, നല്ല ലോങ് ആണ് കേട്ടോ. പറന്നടിച്ചവൻ. യെസ്, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സ്ട്രൈക്ക് ചെയ്തേക്കുവാണ് മീൻ. അയ്യോ, അവൻ്റെ വായി കിട്ടിയില്ല കേട്ടോ. ഓ, യെസ് സ്ട്രൈക്ക്. ഒയ്യോ, മിസ്സായിരിക്കുകയാണ് മീൻ. മിസ്സായി. സൂപ്പർ മീനാണ് കേട്ടോ. പക്ഷെ അടിച്ചിട്ട് അവൻ മിസ്സായിപ്പോയി. അപ്പോൾ മൂന്നാമത്തെ സ്ട്രൈക്കാണ് കേട്ടോ. ദൈവമേ, നമ്മുടെ ലീഡർ ലൈനൊക്കെ അടിപൊളിയാണ്. നമുക്ക് നോക്കാം. അവനടിക്കാതിരിക്കുകയല്ല, അവൻ എണ്ണി. സ്ട്രൈക്ക് കേട്ടോ അതിനകത്തുനിന്ന്. അവൻ അടിച്ച് കലക്കുവാണ്. പക്ഷെ ഈ ഫ്രോഗെ കിട്ടും. ഓ, മീൻ എടുത്ത് ചാടുമൊക്കെ അടിക്കുന്ന കേട്ടോ. 3-4 സ്ട്രൈക്കോളം തന്നെ കേട്ടോ മീനാകുന്ന ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഫുൾ പുല്ലാണ്, അതുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്.
യെസ് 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 മീൻ അടിച്ചിരിക്കുകയാണ്. സൂപ്പർ മീനാണ്, അടിപൊളി മീൻ. ശരി പൊന്നോ. ഓ ഗായ്സ്, അപ്പോൾ അതെ നല്ല പണിയായിരുന്നു കേട്ടോ. ഒരുത്തനെ നമ്മൾ കയറ്റിയേക്കുവാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരുത്തനെ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മേ, ഇത് കണ്ടോ, നമ്മുടെ അടിപൊളി ഫ്രോഗാണ്. സൂപ്പർ ഒറ്റ ഹുക്കായിരുന്നു കേട്ടോ, സിമ്പിൾ ഹുക്കായിരുന്നു. ഹുക്ക് ഊരി പോന്നിട്ടുണ്ട്, പക്ഷെ നല്ല ഫ്രോഗാണ് കേട്ടോ. ഡാ എങ്ങോട്ടാടാ പോകുന്നേ? കണ്ടോ, വീടി ചെറുമീനാണ്. കുറേ നാൾ കൂടി നമ്മൾ പൊക്കിയതാണ് കേട്ടോ. കുറേ നാളായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ചെറുമീൻ പിടിക്കണം. നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ മീനൊന്ന് കാണിച്ചു തരാവേ. 1.5 കിലോ സൈസുണ്ട്, 1.5 കിലോ സൈസാണ് കേട്ടോ സാധനം. കുറേ നേരം കാസ്റ്റ് ചെയ്തു. പക്ഷെ അതിൻ്റെ അങ്ങേയറ്റത്ത് വേറെ ഏറ്റവും നടുക്കായിട്ടൊരു ചെറിയൊരു പുല്ലും കൂട്ടമുണ്ട്, അതിനകത്തും കൂടെ ഒരുത്തനുണ്ട്. നമുക്ക് അവനെയും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഞാൻ എന്തായാലും ഒന്ന് മീനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അടിപൊളി മീനല്ലേ, സൂപ്പർ മീനല്ലേ, അന്യായി ഇറങ്ങി കേട്ടോ. നമുക്ക് ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളി മീനല്ലേ. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇത് ഫസ്റ്റ് മീനാന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെ വന്നിട്ട്, കാരണം നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളപ്പോഴൊക്കെ ചെറിയ വരാലിനൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ മീനുണ്ട്, വലിയ മീനുണ്ട്. ഹനീഷേട്ടൻ നമ്മളെ കൊണ്ടുവന്ന സ്ഥലമാണ് കേട്ടോ, ഇത് കൊണ്ടുവന്ന് കാണിച്ച സ്ഥലമാണിത്. ഇവിടെ മീനുണ്ട്, പക്ഷെ നമുക്കിത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സാധനത്തിന് ഇവിടുന്ന് അടിച്ചു കിട്ടുന്നത്. അപ്പോൾ അനീഷേട്ടൻ എനിക്ക് തോന്നുന്ന അമേരിക്കയിലിരുന്ന് കാണുന്നുണ്ടാവും. അപ്പോൾ അനീഷേട്ടാ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരത് ബ്രോ, അവരൊക്കെ കാണുന്നുണ്ടാവും. അവരൊക്കെ ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്തതാണ്. ഒരുപാട് മീൻ നമുക്കിവിടെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് കേട്ടല്ലോ, അതേ നമ്മൾ ഒരു തന്നെ പൊക്കിയേക്കുവാണ്. ഞാൻ ഇതിനെ പിടിച്ച ഫ്രോഗും കൂടെ കാണിച്ചത് ഒരു സ്പിന്നറുള്ള ഫ്രോഗാണ് കേട്ടോ. നമ്മൾ കോട്ടയത്ത് റോയേഷി ടാക്കിൾസിൽ നിന്ന് മേടിച്ചേക്കുന്ന ഫ്രോഗാണ്. അടിപൊളി ഫ്രോഗാണ് കേട്ടോ. ഈ സ്പിന്നർ, നമ്മുടെ ഈ സ്പിന്നറിൻ്റെ ഒരു ആക്ഷനും കൂടെ വരുമ്പോഴത്തേക്കിന് സൂപ്പർ റിസൾട്ട് ഉള്ള ഒരു ഫ്രോഗാണ്. മീൻ ഉള്ളിടത്ത് കേട്ടോ, മീൻ ഉണ്ടെങ്കിൽ അടി മസ്റ്റാണ് ഈ സാധനത്തിൽ. മച്ചന്മാരെ നമ്മൾ കുറേ നേരം കാസ്റ്റ് ചെയ്ത് കണ്ട ഈ കാണുന്നതാണ് കേട്ടോ. ഈ കാണുന്ന പായലിൻ്റെ അവിടെ ഒരുത്തം നിപ്പുണ്ട്, അവൻ പറന്നൊക്കെ അടിക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ, പായലിൻ്റെ മേളിൽ കൂടെ വന്ന് അടിച്ചായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. നമുക്ക് വേഗം ഒന്നും അടിക്കുന്നില്ല, കുറേ നേരമായിട്ട് അറിയുന്നു. ഇപ്പോൾ സമയം ഏകദേശം 6:30 കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോവാം. നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. പോകുന്ന വഴിക്ക് 1-2 സ്പോട്ടുകൾ കൂടി ഉണ്ട്, നമ്മൾ അവിടെയും കൂടി എറിഞ്ഞങ്ങ് പോകത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി കിട്ടിയാൽ ബാക്കി വീഡിയോ വരും, അതല്ല എങ്കിൽ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടായിരിക്കും ബാക്കി കാണിക്കുന്നത്. ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മീനുമായിട്ട് ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. തുറന്നേ എടുത്ത് അപ്പം ഇതാണ് നമ്മുടെ മീൻ. ഇതുകൊണ്ട് കുറച്ച് ഒരു പാരസൈറ്റ് ഒക്കെ ഉണ്ട് ഇവൻ്റെ ദേഹത്ത്. പിന്നെ പുല്ലാത്തൂടെയൊക്കെ നടക്കുമ്പോഴത്തേക്കിന് വരുന്നതാണ് കേട്ടോ. അതേ കണ്ടോ, ഇതിനെ തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കണ്ടോ. തങ്കം തുറന്നു. അപ്പൊ നമ്മുടെ മീൻ വളഞ്ഞാ കേട്ടോ ഇരിക്കുന്നത്, നേരെ ആക്കി വെക്കുവാണ്. ഏകദേശം ഒരു 1.5 കിലോ സൈസ് കാണും കേട്ടോ, ഇത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ ആ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മീനെ നമ്മൾ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തേക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. മീനെ നല്ല കല്ലയിലിട്ട് നല്ല ഉരച്ച് തേച്ച് എടുക്കുകയാണ്. പിന്നെ പുറകു വശമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നമ്മൾ കൂടൊക്കെ ഇട്ട് മീൻ പിടിച്ചോണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, തലക്കറി വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ മീനെല്ലാം നമ്മൾ വൃത്തിയാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗം മാത്രമേ നമ്മൾ കട്ട്ലൈറ്റിന് എടുക്കുന്നുള്ളൂ. ബാക്കി ഭാഗം മുഴുവൻ നമ്മൾ അമ്മയ്ക്ക് കറി വെക്കാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. മീൻ കൊണ്ട് കട്ട്ലൈറ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടെന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മുടെ ചെറുമീൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നു. മുളക് പൊടി, ശകലം മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ മുളക് അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, സവോള അരിഞ്ഞത്. ഇത് നമ്മുടെ കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. എന്താണ് ക്രഷ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് മുട്ടയുടെ വെള്ളയാണ്. ഇത് നമ്മുടെ ബ്രെഡ് പൊടിച്ചത്. അപ്പം ഇത്രയും വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അപ്പം മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതിനി എന്നാ ചെയ്യാൻ പോകുന്നത്?
വറുത്തെടുക്കാൻ പോകണം കേട്ടോ ഇത്. അതെ അറിയാവോ, നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആ നന്നായി പഠിക്കുവാണ് കേട്ടോ. ദൈവമേ. ആ വറുത്തിട്ട് വറുത്തിട്ട് പറഞ്ഞു കൊടുക്കൂ, പറയും വറുത്തിട്ട് അറിയത്തില്ല, പറയാൻ അറിയത്തില്ല, പക്ഷെ ചെയ്യും കേട്ടോ. അവർക്ക് നമ്മള് തുരപ്പം കുഞ്ഞിന് പറയുന്ന പോലെ വായിക്കാൻ അറിയും. എനിക്ക് എഴുതാൻ അറിയും, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞവരാണ് കേട്ടോ ഗാന്ധി. ഈ കത്തിച്ച് വെച്ചിരിക്കുന്നത് പാൻ ചൂടാകുമ്പോഴത്തേക്കിനും എണ്ണ ഒഴിക്കും. ഓക്കെ അപ്പൊ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. കാട്ടിപ്പിടുന്നേ ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളക് അരിഞ്ഞത്. അപ്പൊ അടുത്തത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ സവോളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മാറുമോ അങ്ങനൊന്നും വേണ്ട. എന്തായാലും ഈ ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരാഴത്തും കിടപ്പുണ്ട്. ഇവൻ എല്ലാത്തിനും എപ്പോഴും എന്ത് കുക്ക് ചെയ്താലും ഇവൻ അടുക്കളത്തിനുണ്ട്. ഇവനായിരിക്കും ആദ്യം കൊടുത്ത് നമ്മൾ പരീക്ഷിക്കുന്നത്. ഇവന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ മാത്രം നമ്മൾ കഴിക്കത്തുള്ളൂ. മഞ്ഞപ്പൊടി ഇടുകയാണ്. ഓഹോ, കിഴങ്ങിന് ഉപ്പിട്ടില്ലായിരുന്നു. ശർക്കര കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഫിഷ് മസാലയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുവാണ്. നമ്മൾ കിഴങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കിഴങ്ങ് പുഴുങ്ങിയതാണ്, പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തേക്കുവാണ്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ കട്ടിയുള്ള ഭാവമൊക്കെ ഒന്ന് ഞെക്കി കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇതിനകത്തേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മളിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇടുകയാണ്. പൊടിച്ചിടുവാണ് കേട്ടോ. നോക്കിയാൽ നമ്മൾ മൊത്തം മീനും ഇങ്ങനെ പീച്ചി കീറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രേവി ആയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാവേ. എല്ലാം കൂടെ വെച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്യാണ്. പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ കാന്തി ചെയ്യുന്നേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ചെറിയ ബോളുകളാക്കി പിടിക്കുക കേട്ടോ. അപ്പൊ നമ്മള് എല്ലാം ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ച ഒരു വലിയ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അയ്യോ ഒരുപാട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി എടുക്കണോ ചേച്ചി? ഓക്കെ, അപ്പൊ നമ്മള് മുട്ടയുടെ വെള്ളയില് മുക്കി എടുക്കുകയാണ് കേട്ടോ. അത് ശേഷം ബ്രെഡിന്റെ പൊടിക്കകത്തിടുക. ബ്രെഡ് പൊടി നന്നായിട്ട് കോട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഈ പാത്രത്തിലോട്ട് അങ്ങ് മാറ്റുകയാണ്. ബാക്കി ഇനി പതുക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമ്മുടെ ചേർമീൻ കട്ട്ലൈറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു കട്ട്ലൈറ്റ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാം. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. ഇതൊന്ന് ഭയങ്കര ചൂടാണ് സാധനം. വാ, അടിപൊളി കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമ്മള് ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും കുക്ക്ഡ് ആണ് ഓൾറെഡി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു കുക്കിംഗ് ഇതുണ്ടാവും. നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേറുമീൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാവേ. എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് ആക്ച്വലി. അതായത് ഇത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെറുമീൻ വറുത്താലും അച്ചാറിട്ടാലും ഒക്കെ അടിപൊളിയാണ്. കൂട്ടത്തിൽ ഇതും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ കാന്തിക്കുള്ളതാണ്. അപ്പോൾ കാന്തി ഉണ്ടാക്കിയായിരുന്നു ഈ കട്ട്ലൈറ്റ്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഈ മീനൊക്കെ വളരെ ഫ്രഷ് ആണ്. എന്താണ് അപ്പൊ ഈ മീനൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ കിട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യണം. അപ്പൊ കാന്തി അത് തീർക്കുന്നതിന് മുമ്പ് ഞാനിവിടെ കൂടട്ടെ. എല്ലാവരും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാനിവിടെ പോകണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.